മട്ടൻ കടയിലെ പൊട്ടിച്ചിരിക്കണ ബിരിയാണി തട്ടന് മുട്ടന് മട്ടൻ കടയിലെ പൊട്ടിച്ചിരിക്കണ ബിരിയാണി നമ്മുടെ ചങ്കിന്റെ ഉള്ളിലെ ബിരിയാണി നമ്മുടെ ചങ്കിന്റെ ഉള്ളിലെ ബിരിയാണി ചേട്ട ചെമ്പു തുറന്നപ്പോ ബിരിയാണി നമ്മുടെ ചങ്കിന്റെ ഉള്ളിലെ ബിരിയാണി ചേട്ട ചെമ്പു തുറന്നപ്പോ ബിരിയാണി പൊട്ടുകടയിലെ ബിരിയാണി തട്ടുകടയിലെ ബിരിയാണി തട്ടന് മുട്ടന് മട്ടകടയിലെ പൊട്ടിച്ചിരിക്കണ ബിരിയാണി മാറ്റണം ഇതൊന്നും ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല ചൂടത്ത് നിന്ന് പണിയെടുത്ത് ബിരിയാണി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്ന ഞങ്ങളൊക്കെ മനുഷ്യരല്ലേ സാറേ ഞങ്ങളിത് കൊണ്ട് ജീവിക്കാനല്ലേ ഞങ്ങൾ പിന്നെ ആരോട് പോയി പറയാനോ സാറിനോടല്ലാതെ നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും സാറേ ഞങ്ങൾക്കാണെങ്കിൽ നാട്ടുകാരെല്ലാം ഞങ്ങൾ ആദ്യം പറയും തെണ്ണി നടക്കാൻ പറ്റുമോ പകല് പോയി ഭിക്ഷ എടുക്കാൻ പറ്റുമോ സ്വന്തമായിട്ട് ജോലി ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ വന്ന് ഞങ്ങൾ ഇങ്ങനെ ഉപദ്രവിച്ചാൽ നിങ്ങളാണല്ലേ സാറ് നിങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട് പോകും മോളെ എനിക്ക് സമ്മാനിച്ചിട്ട് അവൾ ഈ ലോകത്തുനിന്ന് പോയി. ഇപ്പോ ഇവളാണ് എൻ്റെ എല്ലാം. Thank you.
അപർണ കോട്ടയം ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ വൈസ് പ്രസിഡന്റാണ്. പാർട്ട് ടൈം എന്റെ മോളുടെ അമ്മയും. മായ എന്നെയും മോളെയും തനിച്ചാക്കി ഒരു മാലാകയായി സ്വപ്നലോകത്തേക്ക് യാത്രയായപ്പോൾ ആരോ പറഞ്ഞേൽപ്പിച്ച ദൗത്യം പോലെ അയാളെത്തി. അപർണ താങ്കളെപ്പോലെ സ്ത്രീയുടെ മനസ്സും പുരുഷന്റെ ശരീരവുമുള്ള ഒരു ട്രാൻസ്ജെൻഡർ എല്ലാവരും നിയോഗം പോലെ. ഒരു സ്ത്രീയുടെ അവകാശവാദമൊന്നുമില്ലാതെ എൻ്റെ മോളുടെ അമ്മയാകാൻ അയാൾക്ക് കഴിഞ്ഞു. കാരണം അനാഥ ബാല്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാവാം. അപർണയ്ക്കറിയില്ല തൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന്. ഉപേക്ഷിച്ചതാവാം പാലായിലെ ഏതോ ഒരു കോൺവെൻറ്റിലേക്ക്. ബാല്യം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് സ്വന്തം ശരീരഭാഷയെക്കുറിച്ച് താൻ ആണും പെണ്ണുമല്ല എന്ന്. അതാവാം സ്വന്തം അച്ഛനും അമ്മയും തന്നെ വേണ്ടെന്ന് വെച്ചത്. എല്ലാം മറച്ചു വെച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ അയാൾക്ക് നന്നായി കഴിയും. അതുകൊണ്ടൊക്കെ ആവാം എൻ്റെയും മോളുടെയും ഹൃദയത്തിൽ അയാൾ ആരോ ഒരാളായി മാറാൻ അധികസമയം വേണ്ടി വന്നില്ല. പക്ഷേ ആണെന്നും പെണ്ണെന്നും വകതിരിവുള്ള സമൂഹത്തിൽ അയാൾക്ക് ഞാൻ എന്ത് ബന്ധമാണ് നൽകേണ്ടതെന്നറിയില്ല. ഒന്നു മാത്രം, ഇനിയുള്ള ഈ യാത്രയിൽ അയാളൊപ്പം ഉണ്ടാകും. കാരണം എൻ്റെ മോൾക്കറിയില്ല അവളുടെ അമ്മ ഇനി തിരിച്ചു വരില്ല എന്ന്.